അല്ല ഇങ്ങനെയൊക്കെ ആണെങ്കിൽ നാളെ മുതൽ ഞാൻ ജോലിയൊക്കെ നിർത്തി പല മലമുകളിലോ പല പാറക്കുന്നിലോ കയറി ഇരിക്കാൻ പോകണം. കാരണം ക്യാഷ് കിട്ടുമല്ലോ, വീട് കിട്ടുമോ, എന്തൊരു സുഖം ബാധിക്കുക. അല്ല എൻ്റെ പൊന്നെ എം പി, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, നിങ്ങൾ പാലക്കാട് എം പി അല്ലേ? പാലക്കാട് എത്രയോ പാവങ്ങളുണ്ട്, വയസ്സായി, വാർദ്ധക്യം മൂലം ബുദ്ധിമുട്ടി, ഒരു കൂരയില്ലാതെ റോഡ് സൈഡ് കഴിയുന്ന ഒരുപാട് പാവങ്ങളുണ്ട്. അവർക്ക് വല്ലതും കൊടുക്ക്. നിങ്ങൾ എന്തിനാണ് ഇവന് കൊടുക്കുന്നത്? എനിക്കത് നിങ്ങൾക്ക് പബ്ലിസിറ്റിയാണ് വേണ്ടത്, അതിനാണെങ്കിൽ എന്തിനും ഇവന് കൊടുക്കും. ഇപ്പം ആട് പാവങ്ങളില്ലേ നിങ്ങളെ മണ്ഡലത്തിൽ, അവർക്ക് ആർക്കെങ്കിലും കൊടുക്ക്. എന്തിനും ഇവന് കൊടുക്കേണ്ട ആവശ്യം? എനിക്ക് അത് മന്ത്രിമാർ വരുന്നു, എം എൽ എ, ഇവൻ്റെ കയ്യിലിരിപ്പുകൊണ്ടാണ് ഇവൻ കുടുങ്ങിയത്. കാരണം ഇവനക്ക് ആ കുന്നു കയറേണ്ട ആവശ്യമില്ല. എന്തിനു ഇവൻ ആ കുന്നു കയറി എന്നുള്ളത് ഇപ്പോൾ ഒരു ചോദിച്ചിന്ന. ഇവൻ്റെ കയ്യിലിരിപ്പുകൊണ്ടാണ് ഇവൻ പെട്ടത്. മാധ്യമങ്ങളും എം പിമാരും മന്ത്രിമാരുടെ ഒക്കെ ആവേശം കണ്ടാൽ കരുതി ഇവൻ മറ്റേ എന്താ പറയുക, രാജ്യത്തിന് വേണ്ടി യുദ്ധം ചെയ്ത് വന്ന് പോരാളിയായി നിൽക്കണമെന്ന് കരുത. എന്തൊരു കഷ്ടമാണോ അത്! ഒരുപാട് പാവങ്ങൾ വീടില്ലാത്തവരില്ലേ, ഇവൻ്റെ കയ്യിലിരിപ്പുകൊണ്ടല്ലേ സർക്കാരിന് ഖജനാവിന് ഒരുപാട് നഷ്ടം വന്നില്ലേ? ഇങ്ങനെയാണെങ്കിൽ നാളെ ഞാനും വല്ല കുന്നുമോളിലും കയറാൻ പോവാണ്. ചാനലുകൾ വരും, പബ്ലിസിറ്റി ആവും, സഹായങ്ങൾ, കാറ് വരുന്നു, വീട് വരുന്നു. ഓ എന്ത്, 24 വയസ്സായ പയ്യനല്ലേ, അധ്വാനിക്കട്ടെ, അധ്വാനിച്ച് വീടുണ്ടാക്കട്ടെ. ഒരുപാട് പാവങ്ങളില്ലേ എൻ്റെ പൊന്നെ എം പി, നിങ്ങളെ മണ്ഡലത്തിൽ റോഡ് സൈഡ് കഴിയുന്ന വാർദ്ധക്യം മൂലം ഒരുപാട് പാവങ്ങളില്ലേ, അവർക്കൊക്കെ വല്ല വീടും വെച്ച് കൊടുക്ക്. അല്ലാതെ ഇതെന്താ, എന്തൊരു കഷ്ടമാണ് നിങ്ങൾ ഈ ചെയ്യുന്നത് അറിയാൻ വേണ്ടിയിട്ട് ചോദിക്കുക. എന്തൊരു കഷ്ടമാണ്, ഇവൻ്റെ കയ്യിലിരിപ്പുണ്ടല്ലേ, ഇവനാ കുന്നു കയറേണ്ട ആവശ്യമുണ്ടോ? ഇവ രാജ്യത്തിന് വേണ്ടി കുന്നു കയറിയതാണോ? ഇവന് ധീരനായിട്ട് പട്ടിണി കടന്ന് അന്നം കിട്ടാൻ വേണ്ടി കുന്നു കയറിയതാണോ? അല്ല, കയ്യിലിരിപ്പുകൊണ്ട് കുന്നു കയറിയതാണ്. എന്നിട്ട് ഇവന് വീട് വെച്ച് കൊടുക്കും. എന്തൊരു കഷ്ടമാണോ ഇത്! ചിലത് കണ്ടാൽ പറഞ്ഞു പോകുന്നതിന്, കാരണം ഇതിൻ്റെ ആവശ്യം അവനില്ല. എന്തിനവന് വീട് വെച്ച് കൊടുക്കണം എന്നുള്ളൊരു ചോദ്യമുണ്ട്. വീട്, കാറ്, ചാനലുകൾ വരുന്നു, പബ്ലിസിറ്റി ആവുന്നു. ഇപ്പോൾ എം എൽ എമാർക്കും എം പിമാർക്കും മന്ത്രിമാർക്കും ഒരു സ്വഭാവമുണ്ട്, എന്നുവെച്ചാൽ സോഷ്യൽ മീഡിയയിൽ തരംഗമായി നിൽക്കുന്ന ആളുകളെത്തി ചെല്ലുക, അവർക്ക് വല്ലതും കൊടുക്കുക. ഇത് ഒരു യോഗ്യതയല്ല, ഇവൻ്റെ കയ്യിലിരിപ്പുകൊണ്ട് സംഭവിച്ചു പോയതാണ്. ഇവൻ്റെ കയ്യിലിരിപ്പുകൊണ്ട് എന്നുവെച്ചാൽ ഇവനെ കുന്നു കയറേണ്ട ഒരാവശ്യമില്ല. എന്നിട്ട് ഇവനെ മറ്റേ രാജ്യബഹുമതി പോലെ, ഓ എന്തല്ലോ അമ്മോ സഹിക്കാൻ വയ്യേ, എന്തൊരു കഷ്ടമാണിത്! ചില കാര്യങ്ങൾ കണ്ടാൽ നമ്മൾ പറഞ്ഞു പോകും. കാരണം ഇതൊക്കെ എൻ്റെ പൊന്നെ എം പി, നിങ്ങളിത് ചെയ്യരുത്, ചെയ്യാൻ പാടില്ല. ഇവൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ് ഇവൻ്റെ ഇത് സംഭവിച്ചത്. ഒരുപാട് പാവങ്ങളില്ലേ, അവർക്കൊക്കെ കൊടുക്ക്. എന്താ പറയുക, 24 വയസ്സല്ലേ ആയിട്ടുള്ളൂ, അവൻ അധ്വാനിച്ച് തിന്നട്ടെ, അവൻ ജോലി ചെയ്യട്ടെ. നിങ്ങൾ ഈ ഓസിക്ക് കൊടുത്താൽ ഇതുപോലെ ഇനിയും ഒരുപാട് പയ്യന്മാർ തോള് വെച്ച് ആളെ കയറ്റാനും അതുപോലെ എന്താ പറയുക, ഇതുപോലെ കുന്നു കയറാനൊക്കെ ആൾക്കാർ പോകും. നിങ്ങൾ സഹായിക്കുകയാണെങ്കിൽ സുഖമല്ലേ? നാളെ മുതൽ ഞാനും ഇറങ്ങും വല്ല കുന്നും മുകളിൽ, വല്ല ജോലിയൊക്കെ നിർത്തി വല്ല കുന്നും മുകളിൽ വാറക്കെട്ടിലോ കയറിയെന്ന് വല്ല ലൈവോട് ബുദ്ധിമുട്ടാണ്, പ്രയാസം. എടോ, സർക്കാരിൻ്റെ ലക്ഷങ്ങൾ നഷ്ടമാണ് ഇവന് മൂലം, ഇവൻ്റെ കയ്യിലിരിപ്പ് മൂലം സർക്കാരിൻ്റെ ലക്ഷങ്ങൾ നഷ്ടമാണ്, പൊതു ഖജനാവിന് നഷ്ടമാണ്. എന്നിട്ട് ഈ ഇവനെ പിടിച്ച് നിങ്ങൾ തലയിൽ കയറ്റി നടക്കുക, എന്തൊരു കഷ്ടം, എന്തൊരു ലോകമാണിതല്ലേ, നന്മയുള്ള ലോകമേ.